ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കണ്ടല്ലോ അല്ലേ എല്ലാവരും? ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ മാത്രമേ ഉള്ളൂ, ഇവിടെ ആരും കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് 15ാമത്തെ മന്ത്രമല്ലേ എടുക്കേണ്ടത്? അതെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അതിന് മുന്നേ ഇപ്പൊ ഈ രണ്ടാമത്തെ എക്സാം കഴിഞ്ഞിട്ട് 9, 10, 11, 12, 13, 14 രണ്ട് സെക്ഷൻ ആയിട്ട് നമ്മൾ കണ്ടു. ഒന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അറിവിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തത് ആരാധനയുടെ അടിസ്ഥാനത്തില് കണ്ടു അല്ലെ? നമ്മളപ്പോ 3 മന്ത്രം അറിവിന്റെ അടിസ്ഥാനത്തിലും 3 മന്ത്രം ആരാധനയുടെ അടിസ്ഥാനത്തിലും. ആദ്യത്തെ 3 മന്ത്രത്തില് അറിവിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ നമ്മൾ കണ്ടത്? ഹരേ കൃഷ്ണ. അറിവിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന ഗ്രൂപ്പ് എങ്ങനെയായിരുന്നു? 9ാമത്തെ തൊട്ട് അല്ലെ? 9, 10, 11. നമ്മളെങ്ങനെ പറഞ്ഞത്? നമ്മള് 2 വേർഡ് പഠിച്ചിട്ടുണ്ടായിരുന്നു അതിൽ, വിദ്യയും അവിദ്യയും. നമുക്ക് അപ്പൊ അതില് നമ്മൾ പറഞ്ഞു അജ്ഞാനം നിമിത്തം നമ്മള് തെറ്റായിട്ടുള്ള ആധ്യാത്മിക കാര്യങ്ങള്, ആധ്യാത്മികമായിട്ടുള്ള അറിവ് നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും എന്ന് പറഞ്ഞു. പിന്നെ ഭൗതികമായിട്ടുള്ള അറിവ് നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? അതിനേക്കാളും മോശമായ അവസ്ഥയിലേക്ക്, അന്ധകാരത്തിലേക്ക് തന്നെ കൊണ്ടുപോകും എന്നുള്ളതാണ് നമ്മൾ 9ാമത്തെ മന്ത്രത്തില് കണ്ടത്. 10ാമത്തെ മന്ത്രത്തില് നമ്മൾ എന്താ കണ്ടത്? രണ്ടിന്റെയും, അതായത് വിദ്യ കൊണ്ട് ഒരു ഫലം കിട്ടും, അവിദ്യ കൊണ്ട് വേറൊരു ഫലം കിട്ടും. രണ്ടിനും 2 ഫലമായിരിക്കും ആര് പറഞ്ഞിട്ടുണ്ട്? ധീരന്മാര് 10ാമത്തെ മന്ത്രത്തിൽ കണ്ടു. 11ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? രണ്ടും അറിയണം. അവിദ്യയെ കുറിച്ചും അറിയണം. രണ്ടും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജനന മരണത്തിന്റെ ചക്രത്തിൽ നിന്ന് മറികടക്കാനായിട്ട് സാധിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്ന് 11ാമത്തെ മന്ത്രത്തിൽ അല്ലെ? അത് കഴിഞ്ഞിട്ട് 12, 13, 14 അടുത്തൊരു ഗ്രൂപ്പ് ആരാധനയുടെ ബേസിൽ അല്ലെ? അപ്പൊ അതില് ഫസ്റ്റ് നിങ്ങൾ പറഞ്ഞു ദേവന്മാര്. അവിടെ നമ്മൾ പറഞ്ഞത് സംഭൂതിയും അസംഭൂതിയും. ദേവന്മാരെ ആരാധിക്കുന്നവര്, ഉപാസിക്കുന്നവര് അജ്ഞതയുടെ ഇരുളടഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേരുന്നു പറഞ്ഞു. നിരാകാര ബ്രഹ്മത്തെ, അതായത് ഭഗവാൻ ഒരു രൂപമില്ല, ആ ബ്രഹ്മത്തെ ഉപാസിക്കുന്നവര്, ആരാധിക്കുന്നവര് അതിനേക്കാളും കൂടുതല് ഇരുട്ടിലേക്ക് പോകുമെന്ന് 12ാമത്തെ മന്ത്രത്തിൽ കണ്ടു. അപ്പൊ ദേവന്മാരെ ആരാധിച്ചാലും ഇരുട്ടിലേക്ക് പോകുന്നു പറഞ്ഞു. പക്ഷെ അതിനേക്കാളും പറഞ്ഞ എന്താണ്? ഭഗവാനൊരു രൂപമില്ല, ഭഗവാന്റെ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അതിനേക്കാളും കുരിരുട്ടിലേക്ക്, അന്ധകാരത്തിലേക്ക് പോകുന്ന എത്രാമത്തെ മന്ത്രമാണ്? 11ാമത്തെ. 12ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു. 13ാമത്തേതിൽ എന്താ പറഞ്ഞത്? നമ്മൾ പറഞ്ഞു സർവകാരണങ്ങൾക്കും കാരണനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം കിട്ടും, മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് ആര് പറഞ്ഞിട്ടുണ്ട്? ഈ പറഞ്ഞ ധീരന്മാര്, ഉത്തമാധികാരികള് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞപ്പോ ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം, ദേവന്മാരെ ആരാധിക്കുന്നത് മറ്റൊരു ഫലം എന്താണെന്ന് ധീരന്മാര് പറഞ്ഞിട്ടുണ്ട്. 14ാമത്തില് നമ്മൾ എന്ത് പറഞ്ഞു? 14ാമത്തില് നമ്മള് ഭൗതികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ളതും രണ്ടും നമ്മൾ അറിയണം എന്ന് പറഞ്ഞു അല്ലെ? ഭഗവാനെ കുറിച്ച് അറിയണം, ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ, ഭൗതിക സൃഷ്ടി,
വേണം? ഭൗതികമായിട്ടുള്ളതും മനസ്സിലാക്കണം. ആധ്യാത്മികം അറിയണം, ഭൗതികമായിട്ട് അറിയണം. അത് എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമ്മൾ ഇതിനൊക്കെ മറികടന്നുകൊണ്ട് നമുക്ക് എന്ത് സച്ചിദാനന്ദമയമായിട്ടുള്ള ഒരു ജീവിതം ഭഗവത് ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. തെറ്റും ശരിയും മനസ്സിലാക്കിയാലേ നമുക്ക് ശരിയിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ എന്നാണ് ഇപ്പൊ നമ്മള് 14ാമത്തെ മന്ത്രത്തില് നമ്മള് കണ്ടത്. ഇനി 15ാമത്തെ മന്ത്രത്തിലേക്ക് പോകാണ്. അടുത്തത് 15ഉം 16ഉം 17ഉം 18ഉം 4 മന്ത്രം. അതില് ആദ്യത്തെ 2 പ്രാർത്ഥനയാണ്. ഇനി അടുത്ത 15ാമത്തെ മന്ത്രത്തില് നമ്മൾ എന്താ പറയുന്നത്? 15 മുതൽ 18 വരെ ഉള്ളത് അടുത്ത 4 മന്ത്രം പ്രാർത്ഥനയാണ്. സ്വയംഭൂ മനുവിനോട് പ്രാർത്ഥിക്കുകയാണ്. സ്വയംഭൂ മനു പ്രാർത്ഥിക്കുകയാണ്. ആരോട് പ്രാർത്ഥിക്കാണ്? ഭഗവാന്റെ യജ്ഞാവതാരത്തോട്. ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഒരു അവതാരമാണ്. യജ്ഞാവതാരമായിട്ട് ഭഗവാൻ അവതരിക്കുന്നുണ്ട്. ഭഗവാന്റെ യജ്ഞാവതാരത്തോടുള്ള ഒരു പ്രാർത്ഥനയാണ് ആരുടെ? സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥന ആണ് ഈ ഇതില് നമ്മൾ കാണുന്നത്. ഇനി വരുന്ന 15ഉം 16ഉം 17ഉം 18ലും നമ്മൾ കാണുന്നത് പ്രാർത്ഥനയാണ്. അപ്പോ എന്താണ് ഇവിടെ നമുക്ക് നോക്കാം. 15ാമത്തെ മന്ത്രം എടുക്കാം. 15ാമത്തെ മന്ത്രത്തില് ഹരേ കൃഷ്ണ. 15 മന്ത്രം. ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ചൊല്ലിക്കോളൂ ഓരോരുത്തരായിട്ട്. ഹരേ കൃഷ്ണ. ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹിരൺമയേന പാത്രേണ സത്യസ്ഥാപിതം മുഖം തത്വം പൂഷൻ അപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹിരൺമയേന പത്രേണ സത്യസ്യാഹി പിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞില്ലേ എല്ലാവരും? ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹിരൺമയേന സ്വർണപ്രഭയാൽ, അതായത് കണ്ണഞ്ചിപ്പിക്കുന്ന, പാത്രേണ അതിദീപ്തമായ ആവരണത്താൽ, സത്യസ്യ പരമസത്യത്തിന്റെ, അപിഹിതം മൂടപ്പെട്ട്, മുഖം വദനം, തത് പ്രസ്തുതാവരണം, ത്വം അവിടുന്ന് തന്നെ, പൂഷൻ അല്ലയോ പരിപാലക, അപാവൃണോ നീക്കം ചെയ്തു തന്നാലും, സത്യ വിശുദ്ധം ധർമായ ഭക്തന്, ദൃഷ്ടയെ പ്രദർശിപ്പിക്കുന്നതിന്. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ പറഞ്ഞല്ലേ പ്രാർത്ഥനയാണിത്. ഭഗവാന്റെ അടുത്ത്, ഭഗവാന്റെ യജ്ഞാവതാരത്തിനോട് സ്വയംഭൂ മനു പ്രാർത്ഥിക്കുകയാണ്. എന്താണ്? ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി
നമുക്കറിയില്ലേ ഭഗവാനെ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കാരം സാധിക്കും. 3 ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന എന്താണ്? ഭഗവാന്റെ രൂപം വെളിപ്പെടുത്തി തരാനായിട്ട്, കാരുണ്യം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. അപ്പൊ എന്താണ് പറഞ്ഞത്? ബ്രഹ്മജ്യോതി എന്താണ്? അപ്പൊ ഭഗവാനും ബ്രഹ്മജ്യോതിയും തമ്മിലുള്ള ബന്ധം അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ നമുക്ക് ആ ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ഭഗവാൻ ആ മുഖം മറയ്ക്കപ്പെട്ടിരിക്കുന്ന മുഖം ദൃശ്യനാക്കി തരാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു അങ്ങയുടെ യഥാർത്ഥ മുഖം. അങ്ങനെ അവിടെ വിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടേത് തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. ഇവിടെ എന്താ പറയുന്നത്? അങ്ങയുടെ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അതായത് അതെന്താണ് കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭ എന്ന് പറയുന്നത്? ഏതാണ്? ഭഗവാന്റെ ബ്രഹ്മജ്യോതി. ആ ബ്രഹ്മജ്യോതിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ് അങ്ങയുടെ യഥാർത്ഥ മുഖം. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. അപ്പൊ ഭഗവാന്റെ ആ മുഖം ദർശനത്തിന് നമുക്ക് കാണിക്കാനായിട്ട്, നമുക്ക് കാണിച്ചു തരാനാണ് പറയുന്നത്. ഇത് മാറ്റിയിട്ട് ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാനോട് നമ്മള് എന്താ ആവശ്യപ്പെടുന്നത്? ഇവിടെ ആരാണ്? യജ്ഞദേവനോട് പ്രാർത്ഥിക്കുന്നത്, സ്വയംഭൂമന് പ്രാർത്ഥിക്കുന്നത് എന്താണ്? അങ്ങയുടെ മുഖം കാണിച്ചു തരാനായിട്ട് അല്ലെ? ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് ആ ഉജ്ജ്വല പ്രഭയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന അത് മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് അങ്ങയുടെ മുഖം, യഥാർത്ഥ മുഖം കാണിക്കാനായിട്ട്, യഥാർത്ഥ മുഖം കണ്ണഞ്ചിപ്പിക്കുന്ന അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. ഭഗവാൻ ദൃശ്യനാക്കി തരാനാണ് ഇവിടെ, കാണിച്ചു തരാനായിട്ട് ഭക്തൻ പ്രാർത്ഥിക്കാണ് ആ ഭക്തന് ദൃശ്യനാക്കി തരാൻ വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ. മനസ്സിലായോ ഇവിടെ എന്താണെന്ന് പറയുന്നത്? യഥാർത്ഥ മുഖം, ആ ബ്രഹ്മജ്യോതി മാറ്റി, ബ്രഹ്മജ്യോതിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന ഭഗവാന്റെ യഥാർത്ഥ മുഖം ആ ബ്രഹ്മജ്യോതി മാറ്റി പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇതിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാനൊരു രൂപമില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളത് ഇവിടെ എന്തിൽ സ്ഥാപിക്കുകയാണ്? ഈ ഈശോപനിഷത്ത് 15ാമത്തെ മന്ത്രത്തിൽ സ്ഥാപിക്കുകയാണ്. കാരണം പിന്നെ വേറൊരു കാര്യം, ഭഗവാനും നമ്മളും ഒന്നാണെന്നല്ലേ പറയുന്നത്. നമുക്കറിയാം മായാവാദ സിദ്ധാന്തികള് അങ്ങനത്തെ അവരൊക്കെ പറയുന്നത് എന്താണ്? ഭഗവാന് രൂപമില്ല. പിന്നെ രണ്ടാമത്തത് എന്താണ്? ഭഗവാനും നമ്മളും തമ്മിൽ വ്യത്യാസമില്ല. നമ്മള് ഭഗവാൻ ഒന്നാണ്. നമ്മളും ഭഗവാൻ ഒന്നാണെങ്കിൽ നമുക്ക് ഭഗവാനോട് രൂപം കാണിച്ചു തരാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ അവിടെ, അല്ലെ? ഭഗവാന് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മള് ശരിക്കും എങ്ങനെയാണ്? ഗുണത്തിലാണ് ഒന്ന്, അളവില് വ്യത്യാസമാണെന്നാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ അപ്പൊ ഇതിവിടെ പറയാണ് ബ്രഹ്മജ്യോതിയെ മറികടക്കാതെ ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ മുഖം നമുക്ക് ദൃശ്യനാക്കി തരാനാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ രൂപം കാണിച്ചു തരാനായിട്ട് നമ്മൾ പറയാനല്ലോ, ഭഗവാന്റെ മുഖം കാണിച്ചു തരാനായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാനൊരു രൂപമുണ്ട്. പിന്നെ അത് മാത്രല്ല, നമ്മളും ഭഗവാനും ഒന്നാണെങ്കിൽ നമുക്കത് കാണിച്ചു തരാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് ഇവിടെ ഈ മന്ത്രത്തിലൂടെ അത് സ്ഥാപിക്കാണത്. നോക്കാം. ഭഗവത്ഗീതയിൽ 14:27 തന്റെ വ്യക്തിരൂപത്തിൽ നിന്നും നിർഗളിക്കുന്ന അത്യുജ്വല പ്രഭാവപൂരത്തെ ബ്രഹ്മജ്യോതിയെ കുറിച്ച് ഇപ്രകാരം പറയുന്നു. അപ്പൊ ഭഗവാന്റെ ബ്രഹ്മജ്യോതി നമ്മൾ പറഞ്ഞ ആദ്യത്തെ സാക്ഷാത്കാരത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ബ്രഹ്മജ്യോതിയെ കുറിച്ച് പറയാണ്. ബ്രഹ്മ സാക്ഷാത്കാരത്തിന്റെ ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. ഇവിടെ എന്താ പറയുന്നത്? അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനം ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മത്തിന്റെ പരമാത്മാവിന്റെ ഭഗവാന്റെ 3 തരത്തില് വദന്തി തത്വവിധം തത്വം യജ്ഞാനം അവ്യയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദത്തെ ഭഗവതത്തിൽ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ഭഗവാനെ നമുക്ക് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ആ നിരപേക്ഷ സത്യത്തെ
ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് 3 ഭാവങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കും. തുടക്കത്തില് നമുക്ക് ഭഗവാൻ എന്തായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്? ബ്രഹ്മമായിട്ടായിരിക്കും അറിയുന്നത്. കുറെ കൂടി നമുക്ക് പുരോഗമിക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടി നമ്മൾ ക്ഷമയോടെ കണ്ടു കഴിഞ്ഞാൽ, കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനായിട്ട് സാക്ഷാത്കാരം സാധിക്കും. അതും കൂടെ പിന്നെയും നമ്മൾ ക്ഷമയോടെ വീണ്ടും ഭഗവാനെ കുറിച്ച് അറിയാനും ശ്രമിച്ചുകൊണ്ട് നമ്മൾ ക്ഷമയോടെ ഇരുന്ന് കഴിഞ്ഞാലാണ് നമുക്ക് ഏത് സാക്ഷാത്കാരം സാധിക്കുന്നത്? ഭഗവത് സാക്ഷാത്കാരം സാധിക്കുന്നത്. അപ്പൊ 3 ഭാവത്തില് നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കാം. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ഒരു തുടക്കക്കാരന് വളരെ സുഗമമായി മനസ്സിലാക്കാവുന്ന ഭാവമാണ് ബ്രഹ്മം. കുറെ കൂടി പുരോഗതി കൈവരിച്ചാൽ പരമാത്മാ സാക്ഷാത്കാരം. ഭഗവാനെ സാക്ഷാത്കരിക്കലാണ് ആത്യന്തികമായ സാക്ഷാത്കാരം. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സാക്ഷാത്കാരം എന്താണ്? ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരമാണ് ആരാഗ്രഹിക്കുന്നത്? ഭക്തന്മാർ ആഗ്രഹിക്കുന്ന എപ്പോഴും ഭഗവാനെ, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ആ ഭഗവാനെ സാക്ഷാത്കരിക്കാനാണ് ഭക്തരെപ്പോഴും ആഗ്രഹിക്കുന്നത്. മത്ത പരതരം നാന്യ അതായത് എന്ന് ഭഗവത്ഗീത വചനത്തിൽ കൃഷ്ണൻ സ്ഥിരീകരിക്കുന്നു. അപ്പോ ശ്ലോകം 7-ാമത്തെ അധ്യായത്തില് 7-ാമത്തെ ശ്ലോകത്തില് പറയുന്നത് എന്താണ്? നമുക്കറിയല്ലേ ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ഭഗവാൻ സർവ്വവ്യാപിയാണ്, എല്ലാവരും ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ബ്രഹ്മജ്യോതിസിന്റെയും സർവ്വവ്യാപിയായ പരമാത്മാവിന്റെയും ഉറവിടം. അപ്പൊ എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ എല്ലാവിടും സർവ്വവ്യാപിയാണ്, എല്ലാവിടും ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഇനി 42-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ടെന്ന് അഥവാ ബഹുനൈതേന അർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ചത്, അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിനെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാല് അത്രയും നമുക്ക് അചിന്യമാണ്, നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാൻ. ആ ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തില് വ്യാപിച്ച് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഈ ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്ന് സംബോധന ചെയ്തിരിക്കുന്നു. ഇവിടെ ഭഗവാൻ എന്തിനാണ് സംബോധന ചെയ്തിരിക്കുന്നത്? പൂഷൻ അഥവാ അതുകൊണ്ട് ഇപ്രകാരം ഇവിടത്തെ പൂർണ്ണ ആവിഷ്കാരമായ സർവ്വവ്യാപിയായ പരമാത്മ രൂപത്തിൽ അദ്ദേഹം സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയെ നിലനിർത്തുന്നത് ഭഗവാനാണ്. അവിടുന്ന് ആധ്യാത്മിക ലോകത്തിലെ പ്രതിഭാസങ്ങളെയും നിലനിർത്തി പോരുന്നത് കൊണ്ട് ഈശോപനിഷത്തിലെ ഈ ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷനെ പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്ന് അഭിസംബോധന ചെയ്യാണ്. കാരണം ഈ സമ്പൂർണ്ണ ഭൗതിക പ്രപഞ്ച സൃഷ്ടിയെ നിലനിർത്തുന്നത് ഭഗവാൻ പരമാത്മാ രൂപത്തിലെ സർവ്വവ്യാപിയായിട്ടുള്ള ഭഗവാന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഇത് നിലനിർത്തി കൊണ്ടുപോകുന്നത്. ഈ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നത്, ഈ പ്രതിഭാസങ്ങളെല്ലാം നിലനിർത്തി പോരുന്നത് കൊണ്ട് ഭഗവാനെ പൂഷൻ അഥവാ പരിപാലകൻ എന്ന് വിശേഷിപ്പിക്കുന്നു, അഭിസംബോധന ചെയ്യുന്നു. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ സദാ അതീന്ദ്രിയ ആനന്ദത്തിൽ നിറഞ്ഞവനായി വർത്തിക്കുന്നു. ഭാരതത്തിലെ വൃന്ദാവനത്തിൽ സന്നിധാനം ചെയ്തിരുന്നപ്പോൾ ശൈശവ ലീലകളിൽ തുടങ്ങി അവിടുന്ന് സദാകാലവും അതീന്ദ്രിയാനന്ദത്തിൽ മുഴുകിയവനായിരുന്നു. അപ്പൊ ഭഗവാൻ വൃന്ദാവനത്തില് അവതരിച്ചപ്പോ സന്നിധാനം ചെയ്തിരുന്നപ്പോ ശൈശവ ലീലകൾ, ഭഗവാന്റെ ലീലകൾ ഏറ്റവും കൂടുതൽ ഭഗവാൻ ലീലകൾ ചെയ്തിട്ടുള്ളത് വൃന്ദാവനത്തിലാണ് അല്ലെ. കുറെ ചെറിയ നല്ല നല്ല ലീലകൾ ഉണ്ട് ഭഗവാന്റെ കുറെ. അവിടുന്ന് സദാകാലവും അതീന്ദ്രിയ ആനന്ദത്തിൽ മുഴുകിയവനായിരുന്നു. അപ്പൊ ഭഗവാന്റെ ലീലകൾ ചെയ്തിരുന്ന സമയത്ത് ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? വൃന്ദാവനത്തിൽ അതീന്ദ്രിയ ആനന്ദത്തില് മുഴുകിയവനായിരുന്നു. അഘാസുരൻ, ബകാസുരൻ, പ്രലംബാസുരൻ, പൂതന മുതലായ നിരവധി അസുരന്മാരുടെ നിഗ്രഹം അവിടത്തേക്ക് ഒരു വിനോദം മാത്രമായിരുന്നു. ഭഗവാൻ ഒരു വിനോദം പോലെയാണ് ഓരോ അസുരന്മാരെ വധിച്ചിരുന്നത്. അഘാസുരന്റെ വധം, ബകാസുരന്റെ വധം, പ്രലംബാസുരന്റെ
പൂതന, ഇങ്ങനെ എല്ലാ അസുരന്മാരുടെ നിഗ്രഹം ഒരു വിനോദം മാത്രമായിരുന്നു. ഇതൊക്കെ ഭഗവാന്റെ ഈ ലീലാവതാര ലീലകളെ കുറിച്ച്, അതായത് ഒരു പുസ്തകമുണ്ട്, കൃഷ്ണ ബുക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് ഉണ്ട്. അതില് ഫുള്ള് ഭഗവാന്റെ ജനനം തൊട്ട് ഭഗവാൻ അവതരിക്കുന്ന തൊട്ട് ഫുള്ള് ലാസ്റ്റ് സ്വർഗാരോഹണം വരെയുള്ള ഫുള്ള് കാര്യങ്ങൾ പറഞ്ഞു പോണ കൃഷ്ണ ബുക്ക് എന്നാണ് പറഞ്ഞത്. ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷൻ എന്നാണ് പറയുന്നത് ആ പുസ്തകം. ഫുള്ള് കഥകളാണത്. മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇസ്കോൺ സെന്ററിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഭഗവത്ഗീത അത്രയും തന്നെ കട്ടിയുള്ള ഒരു പുസ്തകമാണ്. നല്ല ബുക്കാണ് അത്. വായിക്കാൻ നമുക്ക് ഭയങ്കര താല്പര്യം തോന്നുന്ന ഒരു പുസ്തകമാണത്. വൃന്ദാവന ഗ്രാമത്തിൽ സ്വന്തം മാതാവ്, സഹോദരൻ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ആനന്ദിച്ചും നവനീത ചോരണം, വെണ്ണ മോഷ്ടിക്കൽ എന്ന കുസ്തിയിൽ ഏർപ്പെട്ടും ഭഗവാൻ പീഡിച്ചു. അപ്പൊ വൃന്ദാവനത്തില് ഭഗവാൻ എന്താണ്, മാതാവ്, സഹോദരൻ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ആനന്ദിച്ചും പിന്നെന്താണ്, വെണ്ണ മോഷ്ടിക്കൽ, നവനീത ചോരൻ എന്ന കുസൃതിയിലും ഏർപ്പെട്ട് ഭഗവാൻ പീഡിച്ചു കൊണ്ടിരുന്നു. വൃന്ദാവനത്തിൽ വെച്ച് അദ്ദേഹം നിർവഹിച്ച ലീലകളെല്ലാം തന്റെ സഹചാരികളെ രസിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പൊ ഭഗവാൻ ഇത്തരത്തിലെ ലീലകൾ ചെയ്തുകൊണ്ടിരുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഭഗവാന്റെ സഹചാരികളെ, ഭഗവാന്റെ സുഹൃത്തുക്കളെ, ഭഗവാന്റെ സഹചാരികളെ രസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഇത്തരത്തിലെ ലീലകളെല്ലാം നിർവഹിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം ഇത്തരം ലീലകൾ സൃഷ്ടിച്ചത് ശുഷ്ക ഊഹാപോഹക്കാരെയും ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും തന്നിൽ ആകർഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പൊ ഭഗവാൻ ഇത്തരത്തിലെ ലീലകള് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ശുഷ്ക ഊഹാപോഹക്കാരെയും പിന്നെ ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നവരെ തന്നിലേക്ക് ആകർഷിക്കാനായിട്ട്, അതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഭഗവാന്റെ ലീലകള് ഭഗവാൻ ചെയ്തിരുന്നത്. ശുകദേവ ഗോസ്വാമി ഭാഗവതത്തിൽ 10-ാം സ്കന്ധം 12-ാം അധ്യായം 11-ാം ശ്ലോകത്തില് പറയുന്നു, ഇതം സതാം ബ്രഹ്മസുഖാനുഭൂത്യ ദാസ്യം ഗതാനാം പരദൈവതേനാം മായാശ്രിതാനാം നരതാരകേന സാകം വിജഹൃകൃത പുണ്യപുരുഷാൻ. ജ്ഞാനികളാൽ ആനന്ദമയമായ അവ്യക്തിഗത ബ്രഹ്മമായും, എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ജ്ഞാനികളാൽ ആനന്ദമയനായിട്ടുള്ള അവ്യക്തിഗത ബ്രഹ്മമായും, ഭക്തന്മാരാൽ പരമപുരുഷനായും, ലൗകിക ജനങ്ങളിൽ സാധാരണ മനുഷ്യനായും കരുതുന്ന പരമദിവ്യോത്തമ പുരുഷൻ നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യത്താൽ ഈ അവസ്ഥയിലെത്തിയ ഇടയ ബാലന്മാരോടൊപ്പം കേളികളാടുന്നു. അപ്പൊ ഭഗവാന്റെ ലീലകളെ കുറിച്ച് എവിടെയാണ്? വൃന്ദാവനത്തിലെ ലീലകളെ കുറിച്ച് ശുകദേവ ഗോസ്വാമി ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന എന്താണ്? ജ്ഞാനികള് ഭഗവാനെ ആനന്ദമയമായിട്ടുള്ള അവ്യക്തിഗത ബ്രഹ്മമായിട്ട് കാണുന്നു. ഭക്തന്മാര് പരമദിവ്യോത്തമ പരമപുരുഷനായിട്ടും, സാധാരണ ജനങ്ങള് എന്താണ്, ലൗകിക ജനങ്ങള് സാധാരണ മനുഷ്യനായിട്ടും കരുതുന്ന പരമദിവ്യോത്തമ പുരുഷൻ എന്താണ്? നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യത്താൽ ഈ അവസ്ഥയിലെത്തിയ ഇടയ ബാലന്മാരോടൊപ്പം കേളികളാടുന്നു. ഇപ്പൊ നിരവധി ജന്മങ്ങൾ കൊണ്ട് ലഭിച്ച പുണ്യത്തിന്റെ ഫലമായിട്ടാണ് ആ ഭഗവാന്റെ ഒപ്പം സുഹൃത്തുക്കളാവാനായിട്ട് ഇടയ ബാലന്മാർക്ക് അവർക്ക് സാധിച്ചത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ സുഹൃത്തുക്കളാണ്. നമ്മൾ പറഞ്ഞ വൃന്ദാവനത്തില് ഭഗവാനോടൊപ്പം ലീലകളില് അല്ലെങ്കിൽ കളിക്കാനായിട്ട് ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്ന ഓരോന്നും എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരാണ്. അതായത് അത്രയോ ജന്മത്തെ പുണ്യത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് എന്തിനു സാധിക്കുന്നത്? ഭഗവാനോടൊപ്പം കളിക്കാനായിട്ട്. ഭഗവാന്റെ ഇപ്പൊ നമുക്കറിയാലോ, ഭഗവാന്റെ ഒപ്പം നമ്മള് ഭഗവാനെ നാമം ചൊല്ലാനടക്കം ബുദ്ധിമുട്ടാണ്. അത്രയും പാടാണ് ഭഗവാനെ കിട്ടാനായിട്ട്. അപ്പൊ ഭഗവാന്റെ ഒപ്പം കളിക്കുക അല്ലെങ്കിൽ ഭഗവാന്റെ കൂടെ ഇരിക്കുക എന്ന് പറയുന്നത് എന്താണ്? അവര് എത്രയോ ജന്മം ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ് അവർക്കത് സാധിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഒരു കാലത്തും വൃന്ദാവന ധാമം വിടുന്നില്ലെന്ന് പറയപ്പെടുന്നതിനാൽ അവിടെ നിന്ന് എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നതെന്ന ചോദ്യം മുറിച്ചേക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞില്ല, ഭഗവാൻ ഒരിക്കലും, ഇന്നലെ നമ്മൾ പറഞ്ഞത്, ഭഗവാൻ ഒരിക്കലും എന്ത് പോകുന്നില്ല? വൃന്ദാവനം വിട്ട് ഭഗവാൻ കൃഷ്ണൻ പോകുന്നില്ല. ഇപ്പോഴും വസുദേവ കൃഷ്ണൻ എവിടെ തന്നെയാണ്? വൃന്ദാവനത്തിൽ തന്നെയാണ്. പക്ഷെ അപ്പൊ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നത് എന്താണ്? അങ്ങനെയാണെങ്കിൽ സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത് എങ്ങനെയാണ് ഭഗവാൻ ഒരിക്കലും വൃന്ദാവനം വിട്ടു പോകുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഈ സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത് എന്ന ചോദ്യം ഉദിക്കാം. അപ്പൊ അതിന് ഭഗവത്ഗീത 13:14-18 ഇതിന്റെ ഉത്തരം നൽകുന്നുണ്ട്. പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടുന്ന് സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിലാകമാനം വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാൻ അതിനുള്ള ഉത്തരം നൽകുന്നുണ്ട്. എന്താണ്?
ഭഗവാന്റെ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് എങ്ങനെയാണ്? പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടത്തെ സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിൽ ആകമാനം വ്യാപിച്ചിരിക്കുന്നു. ഭഗവാന്റെ പരമാത്മാ രൂപമായിട്ട് ഭഗവാന്റെ പരമാത്മാ രൂപത്തില് വരുന്നത്, അതായത് നമ്മുടെ ഉള്ളിലൊക്കെ പരമാത്മാവായിട്ട് ആരാ വരുന്നത്? ഭഗവാന്റെ ഏതാവതാരാണത്? ഗുണാവതാരത്തിൽ വരുന്ന ക്ഷീരോദകശായി വിഷ്ണു അല്ലെ. ക്ഷീരോദകശായി വിഷ്ണുവിൽ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അവതാരത്തിന്റെ ഇത് എടുത്തപ്പോ നമ്മൾ കണ്ടു ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നാണ് പിന്നെ അവതാരങ്ങളെല്ലാം വരുന്നത്. ക്ഷീരോദകശായി വിഷ്ണു ആണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പൊ ഭഗവാന്റെ ആ പരമാത്മാവ് എന്നറിയപ്പെടുന്ന സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിൽ ആകമാനം വ്യാപിച്ചിരിക്കുന്നു. ഭൗതിക സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയിൽ അദ്ദേഹത്തിന് സ്വന്തമായി യാതൊന്നും ചെയ്യാനില്ലെങ്കിലും അവിടുന്ന് തന്റെ പരമാത്മാവ് എന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെയും നിമിത്തമായി തീരുന്നത്. അപ്പോ ഭഗവാൻ എന്താണ്? സ്വന്തമായിട്ട് ഭൗതിക സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നില് സ്വന്തമായിട്ടൊന്നും ചെയ്യാനില്ലെങ്കിലും ഭഗവാൻ തന്റെ പരമാത്മാവ് എന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെയും നിമിത്തമായി തീരുന്നത്. ഇപ്പോ ഭഗവാന്റെ പരമാത്മാ രൂപത്തില്, അതായത് പരമാത്മാ രൂപത്തിൽ എന്ന് പറയുമ്പോൾ ഏതവതാരാണത്? ഗുണാവതാരമല്ല, പുരുഷാവതാരത്തില് ഏത് വിഷ്ണുവാണ്? ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണുവിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള ആവിഷ്കാരങ്ങളിൽ പരമാത്മാവെന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെയും നിമിത്തമായി തീരുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് ഭഗവാന്റെ പുരുഷാവതാരത്തിൽ വരുന്ന ക്ഷീരോദകശായി വിഷ്ണുവിലൂടെയാണ്. അറിയാലല്ലോ, അത് നമ്മൾ പറഞ്ഞിട്ടുള്ളതല്ലേ അതൊക്കെ. ഓരോരോ ജീവസത്തെയും ആത്മാവ് അല്ലെങ്കിൽ ജീവാത്മാവ് എന്നറിയപ്പെടുന്നു. അതുപോലെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പോ ജീവാത്മാവും പരമാത്മാവും. അപ്പൊ ഓരോ ജീവസത്തെയും എന്താണ്? ജീവാത്മാവാണ്. എല്ലാറ്റിനെയും നിയന്ത്രിക്കപ്പെടുന്ന മുഖ്യ ആത്മാവാരാണ്? അത് പരമാത്മാവാണ്. അവ്യക്തിഗത ബ്രഹ്മവാദികൾ ബ്രഹ്മജ്യോതി എന്ന അത്യുജല പ്രഭാപൂരത്താൽ അന്താളിച്ചു നിൽക്കുന്നു. അപ്പൊ അവ്യക്തിഗതവാദികള് ഭഗവാനൊരു രൂപമില്ല അല്ലെ എന്ന് ചിന്തിക്കുന്നവരാണ്. അവര് ഭഗവാന്റെ ബ്രഹ്മജ്യോതി എന്ന് പറയുന്ന ആ അത്യുജല പ്രഭാപൂരത്തില് അന്താളിച്ചു നിൽക്കുന്നവരാണ് ആര്? അവ്യക്തിഗതവാദികള്, ബ്രഹ്മവാദികള്. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. അപ്പോ ഭഗവാനെ നമ്മൾ കാണുകയാണെങ്കിൽ ഇപ്പൊ ഫ്രണ്ടില് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയാണ്, അതിന്റെ ബാക്കിലാണ് ഭഗവാന്റെ പരമാത്മാവായിട്ടിരിക്കുന്നത്, അതിന്റെ ബാക്കിലാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്ന് വിചാരിക്കും നമ്മള്. ഇപ്പൊ ഫ്രണ്ടില് നമ്മൾ കാണുന്നത് എന്താണ്? ഭഗവാന്റെ ആ പ്രകാശമാണ് കാണുന്നത്. ആ പ്രകാശത്തില് നമ്മള് ക്ഷമയോടെ നമ്മൾ ഇരുന്നാൽ മാത്രമാണ് നമുക്ക് അതിന്റെ ഉള്ളിൽ വരുന്ന പരമാത്മാവിനെ കാണാനായിട്ട് സാധിക്കുന്നത്. വീണ്ടും നമ്മൾ ക്ഷമയോടെ അറിഞ്ഞുകൊണ്ടിരുന്നാലാണ് നമുക്ക് എവിടേക്ക് കാത്തിരിക്കണം. നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ഉള്ളില് പിന്നെ അടുത്തതാരെ കാണാൻ സാധിക്കുന്നത്? ഭഗവാനെ കാണാൻ സാധിക്കുന്നത്. ആദ്യം നമുക്ക് എങ്ങനെയാ കാണുന്നത്? ആ നിരപേക്ഷ സത്യത്തെ ബ്രഹ്മമായിട്ടാണ് കാണാനായിട്ട്. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ 24 ഭൗതിക ഘടകങ്ങൾ, അതായത് നമ്മൾ 24 ഭൗതിക ഘടകങ്ങൾ നമുക്കറിയാലോ. ഏതൊക്കെയാണ് 24 എണ്ണം? നമ്മൾ പറഞ്ഞ എന്തൊക്കെയാ വരുന്നത്? പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, പിന്നെ നമ്മളെ ഇന്ദ്രിയ വിഷയങ്ങൾ വരുന്നുണ്ട്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അപ്പൊ ഇതെല്ലാതും ഈ ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിരിക്കുക. അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ അപ്പുറത്തേക്ക് നമുക്ക് കടന്നാലാണ് നമുക്ക് സാധിക്കുന്നത് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഹിരൺമയ പാത്രത്തെ നീക്കി പരമപുരുഷനെ ദർശിച്ചാൽ മാത്രമേ നിരപേക്ഷ സത്യത്തിന്റെ പൂർണ്ണ സാക്ഷാത്കാരം സാധ്യമാകൂ. അപ്പോ ഈ ഹിരൺമയ പാത്രേന എന്ന് പറയുന്നത് അതായത് ഈ ബ്രഹ്മജ്യോതിസിനെ തന്നെ, അതായത് ഈശ്വര സാക്ഷാത്കാരം സാഖ്യയോഗികൾക്ക് പരമപുരുഷനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്തതിനാൽ ഭൗതിക സൃഷ്ടിയുടെ 24 മൂലകങ്ങളെ കുറിച്ചുള്ള അപഗ്രഥനവും ധ്യാനവും മാത്രമേ അവർക്ക് സാധ്യമാകുള്ളൂ.
അവ്യക്തിഗത ബ്രഹ്മവാദികൾ ബ്രഹ്മജ്യോതി എന്ന അത്യുജല പ്രഭാപൂരത്തിൽ അന്താളിച്ച് നിൽക്കുന്നു. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. പ്രഭ കൊണ്ടുള്ള ഈ മറയെ ഹിരൺമയ പാത്രത്തെ നീക്കം ചെയ്തു തരണമേ എന്ന് യശോപനിഷത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഈ പ്രഭാപൂരത്തെയാണ് ഹിരൺമയ പാത്രം എന്ന് പറയുന്നത്. ഈ ബ്രഹ്മജ്യോതിയാണ് ഹിരൺമയ പാത്രം എന്ന് പറഞ്ഞപ്പോ ഈ ഭഗവാനെ നമുക്ക് ദർശിക്കണമെങ്കിൽ ഈ പ്രഭ കൊണ്ടുള്ള ഈ മറയെ അല്ലെങ്കിൽ ഹിരൺമയ പാത്രത്തെ നീക്കി തരണം എന്നാണ് ഈ മന്ത്രം ഈശോപനിഷത്തില് ഇതിൽ പ്രാർത്ഥിക്കുന്നത്. ഈ മറ നീക്കി പരമപുരുഷനെ ദർശിച്ചാൽ മാത്രമേ നിരപേക്ഷ സത്യത്തിന്റെ പൂർണ്ണ സാക്ഷാത്കാരം സാധ്യമാകൂ. അപ്പോ ഈ മറ എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് എന്താണ്? ഈ ബ്രഹ്മജ്യോതി. ഈ ബ്രഹ്മജ്യോതിയെ മാറ്റി ഭഗവാനെ ദർശിച്ചാൽ മാത്രമേ എന്ത് സാധിക്കുള്ളൂ? പൂർണ്ണ സാക്ഷാത്കാരം സാധ്യമാക്കാനായിട്ട് പറ്റുന്നുള്ളൂ. പുരുഷാവതാരം എന്നത് മൊത്തത്തിൽ വിളിക്കുന്ന 3 വിഷ്ണു തത്വങ്ങൾ, അതായത് മഹാവിഷ്ണു, ഏത് വിഷ്ണുവാണ്? കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ഇതാണ് ഒന്നാണ്. പരമാത്മാവ് എന്നത് ഭാവം ക്ഷീരോദകശായ വിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തിലുള്ള വിഷ്ണു തത്വം. അപ്പൊ ക്ഷീരോദകശായ വിഷ്ണുവിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും കൈക്കൊള്ളുന്നത്. ഭഗവാന്റെ ക്ഷീരോദകശായ വിഷ്ണുവിൽ നിന്നാണ്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നീ പ്രപഞ്ചത്തിന്റെ 3 അതിദേവതകളിലെ വിഷ്ണുവും സർവ്വജീവജാലങ്ങളിലും അന്തർഗതനായ പരമാത്മാവും ക്ഷീരോദകശായ വിഷ്ണുവാണ്. അപ്പൊ ഒന്നുകൂടി നമുക്ക് പറയുകയാണ് ഈ ക്ഷീരോദകശായ വിഷ്ണു എന്ന് പറയുന്നത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്ന് പറയുന്ന അതിദേവതകളിൽ പറഞ്ഞിരിക്കുന്ന വിഷ്ണു സർവ്വ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന പരമാത്മാവായിരിക്കുന്ന ക്ഷീരോദകശായ വിഷ്ണു തന്നെയാണ്. ആ പരമാത്മാവും ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ നമ്മുടെ ഉള്ളിലൊക്കെ പരമാത്മാവായിരിക്കുന്നതും ക്ഷീരോദകശായ വിഷ്ണുവാണ്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്ന് പറയുന്ന അതിലെ വിഷ്ണുമാരാണ്? ക്ഷീരോദകശായ വിഷ്ണുവാണ്. ഈ അവതാരങ്ങളെല്ലാം കൈക്കൊള്ളുന്നതും ആരിൽ നിന്നാണ്? ക്ഷീരോദകശായ വിഷ്ണുവിൽ നിന്നാണ്. കാരണസമുദ്രത്തിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണു കാരണോദകശായ വിഷ്ണു. കാരണസമുദ്രത്തില് പള്ളികൊള്ളുന്ന വിഷ്ണുവാണ് ആര്? കാരണോദകശായ വിഷ്ണു. എല്ലാത്തിനും കാരണമാകുന്നതാണ് കാരണോദകശായ വിഷ്ണു. സർവ പ്രപഞ്ചങ്ങളുടെയും സൃഷ്ടാവാണ് ആര്? കാരണോദകശായ വിഷ്ണു. ഗർഭോദകശായ വിഷ്ണു ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിലെല്ലാം ഉൾപൂകുന്നതാണ് ആര്? ഗർഭോദകശായ വിഷ്ണു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പ്രപഞ്ചത്തിലും ഉൾപൂകാണ് ആര് ചെയ്യുന്നത്? ഗർഭോദകശായ വിഷ്ണു ചെയ്യുന്നത്. അപ്പൊ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് കാരണോദകശായ വിഷ്ണു. ആ പ്രപഞ്ചത്തിന് വൈവിധ്യം നൽകിക്കൊണ്ട് ഓരോന്നിലും ഉൾപൂകുന്നത് ഗർഭോദകശായ വിഷ്ണു. അതിനുശേഷം ക്ഷീരോദകശായ വിഷ്ണു നമ്മൾ പറഞ്ഞു പരമാത്മാ രൂപത്തിലിരിക്കുന്ന ക്ഷീരോദകശായ വിഷ്ണു. അത് എല്ലാവരിലും പരമാത്മാവായിട്ട് എല്ലാ ജീവാത്മാക്കളിലുണ്ട്. പിന്നെ സൃഷ്ടി പിന്നെ നടക്കുന്നത് മുഴുവനും ക്ഷീരോദകശായ വിഷ്ണുവിലൂടെയാണ്. ബ്രഹ്മജ്യോതിയെ ഭഗവത് പ്രഭാപൂരം ബ്രഹ്മസംഹിതയും 5:40 ഭഗവത്ഗീത 14:27 സ്ഥിരീകരിക്കുന്നുണ്ട്. എന്താണ്? യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡ കോടീശ്വശേഷ വസുധാതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കലമനന്തമശേഷഭൂതം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ബ്രഹ്മസംഹിതയില് 5:40 പറയാണ്, ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. പ്രപഞ്ചഘടനാപരമായി അവ ഓരോന്നും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ എന്താ പറയുന്നത്? സ്ഥിതി ചെയ്യുന്നു. ഈ ബ്രഹ്മജ്യോതിസ് എന്നത് ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളാണ്. ബ്രഹ്മസംഹിതയിൽ നിന്നുള്ള ഈ മന്ത്രം നിരപേക്ഷ തത്വത്തിന്റെ വസ്തുതാപരമായ സാക്ഷാത്കാരത്തിന്റെ തലത്തിൽ നിന്നാണ് പറയപ്പെട്ടിട്ടുള്ളത്. അതായത് ഇവിടെ എന്താ പറഞ്ഞത്? ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളില് എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. അപ്പൊ കുറെ പ്രപഞ്ചങ്ങള് നമുക്കറിയാവുന്നല്ല, നമ്മളെ പ്രപഞ്ചം മാത്രല്ല, അല്ലാണ്ട് കുറെ പ്രപഞ്ചങ്ങളുണ്ട്. ഓരോരോ പ്രപഞ്ചങ്ങള് അതിലൊക്കെ എന്താണ്? പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. പ്രപഞ്ചഘടനാപരമായിട്ട് അവ ഓരോന്നും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണ്. ഓരോ ഗ്രഹങ്ങളിലും ഈ ഗ്രഹങ്ങളിലെല്ലാം തന്നെ എന്തുണ്ട്? ബ്രഹ്മജ്യോതിസിന്റെ ഒരരികിലാണ് ഈ ഗ്രഹങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഈ ബ്രഹ്മജ്യോതിസ് എന്നത് ആരാണ്? ഭഗവാനിൽ നിന്നും ബഹിർഗമിക്കുന്ന രശ്മിയാണ് ഈ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്നത്.
മുണ്ടകോപനിഷത്തിലെ 2:10 മുതൽ 12 വരെ നിരവധി ശ്ലോകങ്ങളിൽ ഈ ബ്രഹ്മജ്യോതിസിന്റെ പ്രഭയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ മുണ്ടകോപനിഷത്തിലും ഈ ഭഗവാന്റെ ഈ ബ്രഹ്മത്തിനെ കുറിച്ചിട്ട്, ബ്രഹ്മജ്യോതിസിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ബ്രഹ്മജ്യോതിസ് ആകുന്ന മൂടി നീക്കം ചെയ്തു തരണമേ എന്ന പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. ഇപ്പൊ ഈ മന്ത്രം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു, യഥാർത്ഥ മുഖം ഭഗവാന്റെ ദർശനത്തിന് തരണേന്നാണ് പറയുന്നത്. അതായത് ഈ ബ്രഹ്മജ്യോതിസ് മാറ്റിയിട്ട് നമുക്ക് എന്താണ് കാണിക്കണം അല്ലെ, ദർശനം തരണേന്നാണ് ഈ മന്ത്രത്തില് പ്രാർത്ഥിക്കുന്നത്. ഹിരൺമയേ പരേ കോശേ വിരാജം ബ്രഹ്മ നിഷ്കലം തത്സുപ്രം ജ്യോതിഷാം ജ്യോതിസ് തത്തത് യത് ആത്മവിദോ വിദുഹു ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നി തമേവ ഭാന്തം അനുഭാതി സർവം തസ്യാ ഭാസാ സർവം ഇദം വിഭാതി ബ്രഹ്മവേദം അമൃതം പുരസ്താത് ബ്രഹ്മ പശ്ചാത് ബ്രഹ്മ ദക്ഷിണ തരേണ അധശ്ചോർത്ഥം ച പ്രസൃഷ്ടം ബ്രഹ്മൈ വേദം വിശ്വമിദം വരിഷ്ടം. എന്താ ഇവിടെ പറയുന്നത്? ഭൗതിക ആവരണങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള ആത്മീയ വ്യോമത്തിലാണ് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തമായ ബ്രഹ്മജ്യോതിസ്. അപ്പൊ ബ്രഹ്മജ്യോതിസ് എവിടെയാണ്? നമ്മള് ഭൗതിക ലോകം കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ മുകളിൽ ഒരു വെളുത്തിട്ട് കണ്ടത് നമ്മളത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. വെളുത്തിട്ട് ആ കാണുന്ന ഭാഗമാണ് ബ്രഹ്മജ്യോതിസ്, ആ പ്രകാശം എന്ന് പറയുന്നത്. ഭൗതിക പ്രപഞ്ചത്തിന്റെ മുകളില് അപ്പുറത്തുള്ള ആത്മീയ വ്യോമത്തിലാണ് ഈ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്നെല്ലാം വിമുക്തമായിട്ടുള്ള ഈ ബ്രഹ്മജ്യോതിസ്. ഈ ശുഭപ്രഭയെ അതീന്ദ്രിയവാദികൾ എല്ലാം പ്രകാശങ്ങളുടെയും ഉജ്ജ്വല പ്രകാശമായി മനസ്സിലാക്കുന്നു. അപ്പൊ അതീന്ദ്രിയവാദികള് ഈ ശുഭപ്രഭയെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? എല്ലാ പ്രകാശങ്ങളുടെയും ഉജ്ജ്വല പ്രകാശമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഈ അന്തരീക്ഷത്തിൽ പ്രകാശത്തിനായി സൂര്യചന്ദ്രന്മാരുടെയോ വൈദ്യുതിയുടെയോ അഗ്നിയുടെയോ ആവശ്യമില്ല. അപ്പൊ ഈ ആത്മീയ ലോകത്തില് എന്തിന്റെ ആവശ്യമില്ല? പ്രകാശത്തിന് സൂര്യന്റെ, ചന്ദ്രന്റെ, വൈദ്യുതിയുടെ, അഗ്നിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഭഗവത്ഗീതയിലും വായിച്ചിട്ടുണ്ടത്. ഭൗതിക ലോകത്തിൽ കാണുന്ന പ്രകാശം ഈ പരമമായ പ്രകാശത്തിന്റെ ഒരു പ്രതിബിംബം മാത്രമാണ്. അപ്പൊ ഭൗതിക ലോകത്തിലെ പ്രകാശം എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? ഈ പരമമായ പ്രകാശത്തിന്റെ ഒരു പ്രതിബിംബമാണ് ഭൗതിക ലോകത്തിലെ പ്രകാശം എന്ന് പറയുന്നത്. ആ ബ്രഹ്മം മുന്നിലും പിറകിലും എല്ലാ ദിക്കുകളിലുമുണ്ട്. അപ്പൊ ഈ ബ്രഹ്മം എന്ന് പറയുന്നത് ഈ ഫ്രണ്ടില് മാത്രല്ല, മുന്നിലുണ്ട്, പിറകിലുണ്ട്, എല്ലാ സൈഡിലും എന്തുണ്ട്? ഈ ബ്രഹ്മം ഉണ്ട്. അതായത് 4 ചുറ്റും എന്തുണ്ട്? ഈ ബ്രഹ്മം ഉണ്ട്. ഇപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാനായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ ആദ്യം എന്താണ് കാണുന്നത്? ഇപ്പൊ ഭഗവാൻ നമ്മളെ മുന്നിൽ അവതരിക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് ഒരു പ്രകാശ ഗോളായിട്ടായിരിക്കും നമുക്ക് കാണാം. പിന്നെ നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ, അതായത് നമുക്ക് പിന്നെ നമ്മൾ ഭക്തിയോടെ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു രൂപം നമുക്ക് ഫീൽ ചെയ്യുന്നത്, പരമാത്മാവായിട്ട്. പിന്നെ നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ, അത് സൂക്ഷിച്ചു നോക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ, പിന്നെയും അറിയുമ്പോൾ, ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുമ്പോഴാണ് ആരെ കാണുന്നത്? ഭഗവാനെ കാണുന്നത്. അപ്പൊ ആദ്യം നമുക്കൊരു ബ്രഹ്മജ്യോതി എന്ന് പറയുന്ന ഒരു പ്രകാശമായിട്ടാണ് നമുക്ക് അറിയുന്നത്. അപ്പൊ അതിന്റെ ചുറ്റും, അതായത് മുന്നിലും പിന്നിലും ദിക്കിലും ഒക്കെ ഈ പ്രകാശം ഉണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആ ബ്രഹ്മജ്യോതിസ് ഭൗതിക ആധ്യാത്മിക വ്യോമങ്ങളിലുടനീളം വ്യാപിച്ചിരിക്കുന്നു. ഈ ബ്രഹ്മജ്യോതിസ് ഭൗതിക ആധ്യാത്മിക വ്യോമങ്ങളിലെ ഉടനീളം വ്യാപിച്ചിരിക്കുന്നതാണ് ഈ ബ്രഹ്മജ്യോതിസ്. ബ്രഹ്മത്തിന്റെ മൂലകാരണം ഭഗവാൻ കൃഷ്ണനാണ്. ഇതറിയുന്നതാണ് വിശിഷ്ടജ്ഞാനം. അപ്പൊ ഈ ബ്രഹ്മത്തിന്റെ മൂലം സ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്ന് അറിയുന്നതാണ് എന്ത്? വിശിഷ്ടമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവത്ഗീത 6-ാം അധ്യായം 46-47 നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ, അതായത് ജ്ഞാനികൾ, പരമാത്മാ ഭാവത്തെ ഉപാസിക്കുന്നവർ, യോഗികള്, ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നത് ഭക്തന്മാർ എന്നിങ്ങനെ 3 വിധത്തിലുള്ള ഉപാസകന്മാരെ കുറിച്ച് ഒരു താരതമ്യം പഠനം നടത്തിയിട്ട് ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ ആരാണ്? ജ്ഞാനികളാണ്. പരമാത്മാ ഭാവത്തെ ആരാധിക്കുന്നവര് യോഗികള്. ഭഗവാനെ ആരാധിക്കുന്നവർ ആരാണ്? ഭക്തന്മാര്.
അങ്ങനെ ഈ 3 തരത്തിലുള്ള ഉപാസകന്മാരെ കുറിച്ച് ഒരു താരതമ്യം പഠനം നടത്തി ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. എന്താണ്? ഫലേച്ഛ കർമ്മം ചെയ്യുന്ന സാധാരണ ജനങ്ങളെക്കാൾ വിശിഷ്ടനാണ് വൈദിക ജ്ഞാനം നേടിയ ജ്ഞാനി. അപ്പൊ ജ്ഞാനി എന്ന് പറയുന്നത് ആരെക്കാളും ശ്രേഷ്ഠനാണ്? ഫലേച്ഛ കർമ്മം ചെയ്യുന്ന സാധാരണ ജനങ്ങളെക്കാൾ ശ്രേഷ്ഠനാണ് ജ്ഞാനി എന്ന് പറയുന്നത്. ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠരാണ് യോഗികൾ. എല്ലാ യോഗികളിലും വെച്ച് തന്റെ സർവശക്തിയും ഉപയോഗിച്ച് പ്രേമപുരസ്സരം ഭഗവാനെ സേവിക്കുന്നവൻ വിശിഷ്ടതമനാണ്. അപ്പോ ഫലേച്ഛ കർമ്മം ചെയ്യുന്ന സാധാരണക്കാരെക്കാളും ശ്രേഷ്ഠനാണ് ജ്ഞാനി, ജ്ഞാനിയേക്കാളും ശ്രേഷ്ഠനാണ് യോഗി, യോഗികളെക്കാളും ശ്രേഷ്ഠനാണ് ആര്? ഭഗവാനെ പ്രേമത്തോടെ സേവിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാര്. ആരെക്കാളും ശ്രേഷ്ഠനാണ്? യോഗികളെക്കാളും ശ്രേഷ്ഠനാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णवृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्ण. क्वेश्चन आंसർ നോക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ കണ്ടോ? ഞാൻ കണ്ടില്ല. കണ്ടു. 15 വിശദമാക്കുക ഒന്നാമത്തെ ചോദ്യം. ആ പറഞ്ഞോളൂ. ഫസ്റ്റത്തെ മന്ത്രം 15ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഭഗവാന്റെ മുഖത്തെ മറയ്ക്കുന്ന ഉജ്ജ്വല പ്രഭയെ മാറ്റി ഭഗവാനെ ദർശിക്കാനായിട്ടുള്ള അവസരം തരിക. അവസരം തരാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അവിടെ പ്രാർത്ഥനയാണത്. അവസരം തരാനായിട്ട് പ്രാർത്ഥിക്കുകയാണ് അല്ലെ. അടുത്തത് ഭഗവത്ഗീത 14:27 ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ നിർഗളിക്കുന്ന പ്രഭാപൂരത്തെ വിവരിക്കുന്നത് എങ്ങനെയാണ്? 14:27 ബ്രഹ്മണോഹി അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബന്ധവും ഞാൻ തന്നെയാണ്. വ്യക്തിശൂന്യ ബന്ധത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെയാണെന്നാണ് പറയുന്നത്. നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങള് ഭഗവാൻ. ഈശോപനിഷത്തിലെ ശ്രുതി മന്ത്രത്തിൽ പരമപുരുഷൻ എങ്ങനെയാണ് സംബോധന ചെയ്തിരിക്കുന്നത്? ഭൂഷൻ അഥവാ ആത്യന്തികമായ പരിപാലകൻ അല്ലെങ്കിൽ ഭൂഷൻ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ശ്രുതിമന്ത്ര പ്രപഞ്ചത്തെ നിലനിർത്തി പോരുന്നതുകൊണ്ട്, ആ പ്രപഞ്ചത്തെ നിലനിർത്തി കൊണ്ടുപോകുന്നത് കൊണ്ട് ഭൂഷൻ. ലോകത്തിലെ എല്ലാ പ്രതിഭാസങ്ങളെയും നിലനിർത്തി പോരുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഭൂഷൻ അഥവാ ആത്യന്തിക പരിപാലകൻ എന്ന് പറയുന്നത്. എന്തിനാണ് ഭഗവാൻ ലീലകൾ സൃഷ്ടിച്ചത്? എന്തിനാണ്? അസുരന്മാരുടെ നിഗ്രഹം. എന്തിനാണ് ചെയ്തത്? ഹഠയോഗയിലൂടെ ഈശ്വരനെ അറിയാൻ ശ്രമിക്കുന്നവരെയും തന്നിലേക്ക് അടുപ്പിക്കാനാണ് ലീലകൾ സൃഷ്ടിച്ചത്. അതായത് ഊഹാപോഹക്കാരെ ഹഠയോഗം എന്ന അഭ്യാസത്തിലൂടെയൊക്കെ നിരപേക്ഷ സത്യത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നവരൊക്കെ ഭഗവാനിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ലീലകളെല്ലാം ഭഗവാൻ ചെയ്തത്. ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത്? ആരിലൂടെയാണ് ചെയ്യുന്നത്? ഭഗവാന്റെ സഹചാരികളെ വിഷ്ണുവിലൂടെ ഭഗവാൻ എങ്ങനെയാണ് ചെയ്യുന്നത്? ഭഗവാന്റെ പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഭഗവാന്റെ ക്ഷീരോദകശായി വിഷ്ണുവിലൂടെയാണ് അത് സൃഷ്ടി വ്യാപാരങ്ങള് നിർവഹിക്കുന്നത്. പറയുന്നത് ക്ഷീരോദകശായി വിഷ്ണുവിലൂടെയാണ് അത് നിർവഹിക്കുന്നത്. എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിന് എന്തെന്നാ പറയാ? പരമാത്മാവ് എന്നാണോ?
പരമാത്മാവ്. എല്ലാത്തിന്റെയും മുഖ്യാത്മാവ് പരമാത്മാവ്. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ എങ്ങനെയാണ് ചെല്ലേണ്ടത്? ഭഗവാന്റെ 24 ഭൗതിക ഘടകങ്ങളെയും ജലപ്രഭയെയും അധിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. ഘടകങ്ങളെയൊക്കെ അധിവർത്തിച്ച് നമുക്ക് അതായത് ഭൗതിക പ്രപഞ്ചത്തിനെ കവർ ചെയ്താലേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ അല്ലേ? നമ്മൾ നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്താണ് ഭൗതിക ഘടകങ്ങള് ഉജ്ജ്വല പ്രഭയെയും അതിവർത്തിച്ച് ചെല്ലേണ്ടിയിരിക്കുന്നു. പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. വിഷ്ണു. പരമാത്മാവ് എന്ന ഭാവത്തിലുള്ള വിഷ്ണു തത്വം ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു അല്ലേ? വിഷ്ണു. ബ്രഹ്മ വിഷ്ണു മഹേശ്വരിലെ വിഷ്ണു തത്വം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ക്ഷീരോദകശായി വിഷ്ണുവാണ്. ക്ഷീരോദകശായി വിഷ്ണുവാണ്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്റെ വിഷ്ണു തത്വം ക്ഷീരോദകശായി വിഷ്ണുവാണ്. ബ്രഹ്മത്തിന്റെ മൂല കാരണം ആരാണ്? ഭഗവാൻ തന്നെ. ഭഗവാൻ ശ്രീകൃഷ്ണൻ. കൃഷ്ണൻ. മഹാവിഷ്ണു. പിന്നെന്താ പറഞ്ഞത്? ബ്രഹ്മ മൂന്നാം കാരണത്ത് ബ്രഹ്മത്തിന്റെ മൂല കാരണം ശ്രീകൃഷ്ണനാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ. ലാസ്റ്റിലോ അതല്ല, കണ്ടു. ഭഗവാൻ ശ്രീകൃഷ്ണൻ. അടുത്തത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. 6:47 എന്താ പറയുന്നത്? സ്ലൈഡ് ഒന്ന് കാണിക്കരുത്. 6:46-47 ആരാധിക്കുന്ന ജ്ഞാനികള്. 47 ഭഗവത്ഗീതയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. 6:46-47 പ്രാർത്ഥിക്കുന്നവര് ജ്ഞാനികൾ, പിന്നെ പരമാത്മാഭാവത്തെ ഉപാസിക്കുന്നവര് യോഗികള്, ഭഗവാൻ കൃഷ്ണൻ ആരാധിക്കുന്നവര് ഭക്തന്മാര്. അങ്ങനെ 3 തരത്തില് യോഗി ഭക്തൻ. ഇത് ഭഗവത്ഗീത വെച്ചിട്ട് എഴുതട്ടെ, കാര്യം ഇതിനേക്കാളും ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറഞ്ഞു തന്നിട്ടുണ്ടാവുമല്ലോ. ഭഗവാനെ സേവിക്കുന്നതിൽ ഏറ്റവും വിശിഷ്ടരാരാണ് അതില്? ഭക്തന്മാരല്ലേ? ഭഗവാനെ സേവിക്കുന്നതില് ഏറ്റവും കാരണം മറ്റേതിന് ഫലേച്ഛ കർമ്മം ചെയ്യുന്നവരെക്കാൾ ശ്രേഷ്ഠരാണ് ജ്ഞാനി, ജ്ഞാനിയേക്കാൾ ശ്രേഷ്ഠരാണ് യോഗി, യോഗികളെക്കാളും ശ്രേഷ്ഠരാണ് ഭഗവാനെ സേവിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാര്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ